ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 12 ഭക്തിയോഗം. നമ്മൾ 12ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കാണ് ഇപ്പോ. ഭക്തിയോഗം 12ാമത്തെ അധ്യായം ഏത് യോഗത്തിൽ വരുന്നത്? രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗത്തിൽ അല്ലെ. ഭക്തിയോഗത്തിലെ ലാസ്റ്റത്തെ അധ്യായാണ് ഭക്തിയോഗം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ ഏത് അധ്യായ കണ്ടത്? ഭഗവാന്റെ വിശ്വരൂപം കണ്ടു അല്ലെ. ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. നമ്മൾ എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? വിശ്വരൂപത്തില് പല വർണ്ണങ്ങൾ, പല ആകൃതിയിൽ, പല രൂപത്തിൽ, പല വർണ്ണത്തിലും പല രൂപത്തിലുള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. ഓർമ്മയില്ല ആർക്കും? എല്ലാ അവതാരങ്ങളും വൈകുണ്ഠത്തിന് വിശ്വരൂപത്തിന് ലോകമില്ല. പിന്നെ അതായത് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ് അല്ലെ. നമുക്ക് വിശ്വാസം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ചതാണ് വിശ്വരൂപം. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു? അത് പരവ്യോമത്തില് വൈകുണ്ഠ ലോകത്തില് നിലനിൽക്കുന്നതാണെന്ന് കാണിച്ചു നമ്മള്. പിന്നെന്താ പറഞ്ഞത്? 1000 സൂര്യചന്ദ്രന്മാർ ഉദിച്ചതുപോലെ പ്രകാശത്തോടു കൂടി 1000 സൂര്യചന്ദ്രന്മാരില്ല എന്നുണ്ട്. സൂര്യന് അല്ലെ. അതെ, സൂര്യൻ ഒരുമിച്ച് ഉദിക്കുന്ന പ്രകാശത്തിനോട് തുല്യമാണ് ഭഗവാന്റെ ആ പ്രഭാപൂരം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാണ്. വിശ്വരൂപത്തില് അർജുനൻ ആരൊക്കെയാ കണ്ടത്? എന്തൊക്കെയാ കണ്ടത്? എല്ലാ ദേവന്മാരെയും അല്ലെ. എല്ലാ ദേവന്മാരും, ബ്രഹ്മാവ്, ശിവൻ, പിന്നെ നാഗങ്ങള് എല്ലാവരും എന്തില് കാണാണ്? ഭഗവാന്റെ വിശ്വരൂപത്തില് കാണാണ് അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അപ്പൊ വിശ്വരൂപം മാറ്റിയിട്ട് പിന്നെ ഏത് രൂപത്തിലേക്ക് മാറി? കാലരൂപത്തിലേക്ക് വന്നു അല്ലെ. കാലരൂപത്തിലേക്ക് വന്നപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ എന്താ കണ്ടത്? പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതാണ് കണ്ടത് അല്ലെ. ധൃതരാഷ്ട്രപുത്രന്മാരും പിന്നെ പാണ്ഡവരുടെയും കൂട്ടത്തിലുള്ളവരൊക്കെ അതിലേക്ക് പോകുന്നത് കണ്ടു. അപ്പൊ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞപ്പോ ഭഗവാന് മനസ്സിലായി അർജുനന് പേടിയായിരുന്നല്ലോ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്ത്? ആ കാലരൂപം മാറ്റിയിട്ട് ഏത് രൂപത്തിലേക്ക് വന്നു? യഥാർത്ഥ രൂപത്തിലേക്ക്. ഏത് രൂപം? ശ്രീകൃഷ്ണനാണോ? അതിനു മുന്നേ വേറൊരു രൂപം വന്നല്ലോ ആദ്യം. പാർത്ഥസാരഥി രൂപം. നാരായണനായിട്ട് ചതുർഭുജ രൂപത്തില് ശംഖ് ചക്ര ഗദാപത്മത്തോട് കൂടിയ ചതുർഭുജ രൂപത്തിൽ വന്നു. അതിനുശേഷമാണ് ശ്രീകൃഷ്ണ രൂപത്തിൽ വരുന്നത് അല്ലെ. ശ്രീകൃഷ്ണ രൂപത്തിൽ വന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാൻ അപ്പൊ ഏറ്റവും സ്ഥിരമായിട്ടുള്ള, അതായത് ഫസ്റ്റത്തെ ശരിക്കും യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ രൂപം ഏതാണ്? ഏത്? ഉറപ്പിക്കുവായിരുന്നു. ശ്രീകൃഷ്ണ രൂപം. ശ്രീകൃഷ്ണ രൂപം അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണനാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ രൂപം. ആ ശ്രീകൃഷ്ണനാണ് എല്ലാ അവതാരങ്ങളും വരുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ വേറെന്തൊരു പേര് നമ്മൾ പറഞ്ഞു? ഭഗവാൻ അവതാരിയാണെന്ന് പറഞ്ഞു നമ്മൾ അല്ലേ. അവതാരിയാണ്. അതായത് ഈ അവതാരിയിൽ നിന്നാണ് എല്ലാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയാം? അവതാരി എന്ന് പറയാനായിട്ട്.
മറ്റുള്ളവരെല്ലാം അവതാരങ്ങളാണ്, പക്ഷെ ഭഗവാൻ അവതാരിയാണ് അല്ലെ. അവതാരി. അപ്പൊ അങ്ങനെ നമ്മള് 11ാമത്തെ അധ്യായത്തിൽ അവസാനം ഏത് ശ്ലോകം പറഞ്ഞിട്ടാ നിർത്തുന്നത്? ഭഗവാൻ എന്താ പറഞ്ഞ? പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് വെച്ചാല് ഭക്തിയുടെ സേവനാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പറയുന്നത് ഭക്തി. നമ്മള് ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് പറയാവുന്ന മനസ്സിലാകാവുന്ന ഭാഷയിൽ നമുക്ക് സ്നേഹം എന്ന് പറയാം. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുമ്പോഴാണ് ആ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കർമ്മം ചെയ്യണം ഇവിടെ. അപ്പോഴാണ് ആ സ്നേഹം മനസ്സിലാകുന്നത് അല്ലെ. സ്നേഹം ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്ന വല്ല കാര്യമുണ്ടോ? ഒന്നും മനസ്സിലാവില്ല ആർക്കും. നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. അപ്പൊ നമ്മളെ മക്കളോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നിട്ടും ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് ആ സ്നേഹത്തിന്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്, ആശയവിനിമയം നടക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ഭക്തിയുടെ സേവനമാണ് അവിടെ അർത്ഥാക്കുന്നത് അല്ലെ. അപ്പൊ അടുത്ത അധ്യായം 12ാമത്തെ അധ്യായത്തില് ഭഗവാനോട് ഇപ്പൊ നമ്മൾ ഈ സ്നേഹം കാണിക്കേണ്ട, എങ്ങനെയൊക്കെ നമുക്ക് ഈ സ്നേഹം കാണിക്കാം, എങ്ങനെയൊക്കെയാണ് ഈ ഭക്തിയുടെ സേവനം ചെയ്യാം എന്നുള്ളതാണ് ഈ അധ്യായം 12ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അധ്യായം 12 ഭക്തിയോഗം. അധ്യായം 12ന്റെ പേര് തന്നെ ഭക്തിയോഗം എന്നാണ്. ചെറിയൊരു അധ്യായമാണ്, പക്ഷെ നല്ലൊരു അധ്യായമാണ്. ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചും പിന്നെ ഭക്തി എങ്ങനെയൊക്കെയാ നമുക്ക് ഭക്തി ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. അധ്യായം 12 ഭക്തിയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളതെന്ന്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവർ, അതായത് ഭഗവാന് സേവനം ചെയ്തു പോകുന്ന, ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്നവരാണോ, പിന്നെ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ഭഗവാന്റെ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മം. അവ്യക്ത ബ്രഹ്മം എന്ന് വെച്ചാൽ ഏതാണ്? ഓർമ്മയുണ്ടോ? മനസ്സിലായോ അവ്യക്ത ബ്രഹ്മം ഏതാണെന്ന്? അവ്യക്ത ബ്രഹ്മജ്യോതിസ്. ബ്രഹ്മജ്യോതിസ്. വിശ്വരൂപം നമ്മൾ കാണുന്നില്ലേ? വിശ്വരൂപം നമുക്ക് കാണുന്നുണ്ടല്ലോ. അപ്പൊ അവ്യക്ത ബ്രഹ്മം എന്ന് വെച്ചാൽ വ്യക്തമല്ലാത്തത്. ഭഗവാന്റെ വ്യക്തമല്ലാത്തത് പറഞ്ഞാൽ ഏതാണത്? ബ്രഹ്മം. അതായത് ജ്യോതിസ്, പ്രകാശമായിട്ട് കാണുന്നത്. അവരുടെ രൂപം ഇല്ലല്ലോ ഭഗവാന്റെ വർക്ക്. അതാണ് കേട്ടോ. അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? അപ്പൊ ചോദിക്കുന്നത് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണോ അതോ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അർജുനന്റെ ഈ ചോദ്യത്തിനൊരു വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഏത് രൂപത്തിൽ, ഏത് രീതിയിൽ ആരാധിക്കുന്നത്? ഭക്തിയുടെ സേവനമാണോ അവ്യക്ത ഭക്തിയുടെ സേവനം അല്ലെ? അതായത് രൂപത്തെയല്ല ആരാധിക്കുന്നത് ഇവിടെ അർജുനൻ, കൃഷ്ണനാണ് ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവ്യക്ത ബ്രഹ്മത്തെ അല്ല. അവ്യക്ത ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് രൂപമില്ലാതെ ചിന്തിക്കുന്ന പ്രകാശത്തെ മാത്രം ആരാധിക്കുന്നവരാണ്. ഇവിടെ അർജുനൻ ചെയ്യുന്നത് കറക്റ്റ് ആണെന്നും കൂടി അർജുനൻ അറിയണം അല്ലെ. അർജുനൻ ഭഗവാന്റെ ആ രൂപത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ അത് ശരിയായ വഴിയാണോ എന്നും കൂടി അർജുനൻ അറിയേണ്ടതുണ്ട്. തന്റെ ആ നിലപാട് കറക്റ്റ് ആണോ എന്ന് അറിയാൻ കൂടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയാപേത സമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ ഭഗവാൻ കൃഷ്ണനായിട്ട് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തില് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവരാണ് എന്നിൽ മുഴുകിയിരിക്കുന്ന ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ പരിപൂർണത എന്ന് പറയുന്നത്? ഭഗവാന്റെ വ്യക്തി രൂപത്തിലാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. കാരണം ഒരു വ്യക്തിയാകുമ്പോ നമുക്ക് എന്താണ്, ആ വ്യക്തിയെ നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എന്താ പറയാ, നല്ല ഭംഗിയിൽ നമുക്ക് കണ്ണെഴുതി പൊട്ട് തൊട്ട് മാല ചാർത്തി കൊടുത്ത് കുറെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സേവനം ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം പല രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് ഭഗവാൻ ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത് എന്നിട്ട്? ഏതോക്ഷരം നിർദ്ദേശ അവ്യക്തം പരിഭാസതേ സർവത്രാഗമ ചിന്തം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേരതഃ. എന്നാൽ ഭഗവാൻ പറയാണ്, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നതിന് ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു എന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന്. എന്നാൽ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരെ സമഭാവനയോടെ കാണാം, സഹജീവികളുടെ നന്മയിൽ തൽപരരായിക്കൊണ്ടിരിക്കുക, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തമായതും പിന്നെ സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരമായും മാറ്റമില്ലാത്തതും ആയതിന്, അതായത് ഭഗവാനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ രണ്ടാമത്തെ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഇവിടെ ഫസ്റ്റതിൽ പറഞ്ഞു വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും പരിപൂർണത നേടാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നത്തിൽ പറയുന്നത് അല്ലാതെ അവ്യക്തമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നവരും ഭഗവാനിൽ തന്നെ അവർ എത്തിച്ചേരും, ഒടുവിൽ അവർ എന്നെ തന്നെ പ്രാപിക്കും. അതിന് സമയം എടുക്കുന്നു മാത്രം, കുറച്ചും കൂടി കറങ്ങിയിട്ട് വേണം അവർക്ക് എത്താനായിട്ട്, അല്ലെ? അതായത് ഇവിടെ പറഞ്ഞത് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരുടെ സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ആരെ ആരാധിക്കാണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, അതായത് ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, ആരെയാണത്? നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. അങ്ങനെ ചെയ്യുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? ഭഗവാനെ തന്നെ പറയാണ്. പക്ഷെ അതെന്താണ്? നമ്മൾ ആദ്യം ഭഗവാനെ വ്യക്തിയായിട്ട് ഭഗവാൻ ആരാധിക്കുമ്പോ നമുക്ക് പെട്ടെന്ന് ഭഗവാൻ ആ വ്യക്തി രൂപത്തിൽ ആകർഷണം വരും, നമുക്ക് പെട്ടെന്ന് എന്ത് സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും. പക്ഷെ പ്രകാശത്തിൽ ആരാധിക്കുമ്പോ എന്താണ്? നമ്മൾ പ്രകാശത്തിൽ ആരാധിച്ച് നമ്മൾ എവിടേക്കാ പോകുക? ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത്. ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്? നമ്മൾ ആഗ്രഹിക്കുമ്പോ വീണ്ടും നമുക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ പിന്നെ അടുത്ത സാക്ഷാത്കാരത്തിന്റെ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ കടക്കും. അങ്ങനെ നമുക്ക് പിന്നെ എന്തിലും സാധിക്കും? അപ്പൊ ഇവരും ഒടുവിൽ എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ സമയം കുറച്ച് കൂടുതലെടുക്കും, അവർക്ക് പെട്ടെന്ന് അവർക്ക് സാധിക്കില്ല. അപ്പൊ അവര് ആഗ്രഹിച്ച് പിന്നെ മനസ്സിലാക്കി എത്താനായിട്ട് സമയം പിടിക്കും. ഇനി എന്താ പറഞ്ഞ? ക്ലേശോധികതരസ്തേഷ
അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ ഈ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ ഒരു വ്യക്തി രൂപത്തിൽ ആരാധിക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? നമ്മളെ മുന്നിൽ ഭഗവാൻ ഒരു വ്യക്തിയുണ്ട്, ഒരു രൂപമുണ്ട് അല്ലെ? നമ്മൾ ആ രൂപം നമ്മൾ കാണുമ്പോ എന്താണ്? നമുക്ക് ആ രൂപത്തിനോട് നമുക്ക് ആകർഷണം തോന്നും, നമ്മളെ മനസ്സിൽ ആ രൂപം പതിയും, നമുക്ക് തോന്നും നല്ലൊരു മാല ചാർത്തി കൊടുക്കണം ഭഗവാന്. നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ നമ്മുടെ മനസ്സിൽ ആഗ്രഹം വരും, അതൊക്കെ നമുക്ക് ഭഗവാന് ചാർത്തി കൊടുക്കാം. നല്ല ഭംഗിയിൽ നമ്മളെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊക്കെ ഭഗവാന് ഇടിച്ചു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഭഗവാൻ സേവനായിട്ട് അല്ലെ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ആ വ്യക്തി രൂപത്തിൽ ആകർഷണം വരും. അല്ലാത്തവർക്കാണെങ്കിലോ ആ വ്യക്തി ശൂന്യം പ്രകാശത്തിലാണെങ്കിലോ അതിൽ ആസക്തി ചിത്തരായി കഴിഞ്ഞാൽ പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. അവർക്ക് പെട്ടെന്ന് പുരോഗതി ഉണ്ടാവില്ല. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇപ്പൊ ശാരീരിക ബോധത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, ഭൗതികമായ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ലക്ഷ്യം എപ്പോഴും വേറെ ആയിരിക്കും. അവർക്ക് ശരീരത്തിന്റെ ആവശ്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുകയെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ലക്ഷ്യം വഴി വേറെയാണല്ലോ. അപ്പൊ അവർക്ക് അത് കുറച്ച് പ്രയാസം നിറഞ്ഞതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇവിടെ പറയുന്നത് എന്താണ്? ഇപ്പൊ നമുക്ക് തെരുവിൽ അല്ലെ, നമുക്കറിയാം പോസ്റ്റ് ബോക്സ് പല സ്ഥലത്തും പോസ്റ്റ് ബോക്സ് ഉണ്ടാവും. അപ്പൊ ഒരു മെയിൻ പോസ്റ്റ് ഓഫീസ് ഉണ്ടാകും. അതിന്റെ പോസ്റ്റ് ബോക്സുകൾ എന്ത് ചെയ്യും? തെരുവിൽ പല സ്ഥലത്തും സ്ഥാപിക്കും. അപ്പൊ നമ്മള് ആ ബോക്സിൽ കൊണ്ട് കത്ത് ഇട്ടാലും ആ കത്ത് എവിടെ കിട്ടും? ഇപ്പൊ മെയിൻ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ബോക്സിൽ ലെറ്റർ ഇട്ടാലും നമ്മൾ എഴുതിയ അഡ്രസ്സിൽ തന്നെ ആ ലെറ്റർ കിട്ടും അല്ലെ? അപ്പൊ അതേ അല്ല വേറെ ഏതെങ്കിലും ബോക്സിൽ ഇട്ടാൽ ലെറ്റർ കിട്ടില്ല. പക്ഷെ നമ്മളെ പോസ്റ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ലെറ്റർ നമ്മൾ അഡ്രസ് എഴുതിയ സ്ഥലത്തേക്ക് എത്തും. അതേപോലെയാണ് അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ പറഞ്ഞു നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ ഈ യുഗത്തില് നമുക്ക് ഭഗവാന്റെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന വിഗ്രഹ രൂപം. ആ ഭഗവാനെയാണ് നമുക്ക് എന്ത് പറയാം? അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. അതപ്പോ ശരിക്കും നമ്മൾ എന്താ പറയാ? അതിന് ഭഗവാന്റെ അംഗീകാരമുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം, അതാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് ഇപ്പൊ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ അർപ്പിക്കുന്നതെല്ലാം ആർക്കാണ് കിട്ടുന്നത്? ഭഗവാനാണ് കിട്ടുന്നത്, ഭഗവാനിലേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ത് മാത്രമാണ്? ഈ അർച്ചാ വിഗ്രഹം മാത്രം, ഈ വിഗ്രഹ രൂപം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. യഥാർത്ഥത്തിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായതുകൊണ്ട്. ഈ അർച്ചാ വിഗ്രഹം നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താണ്? വിഗ്രഹ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. കലിയുഗത്തില് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ അവതരിക്കുന്നതാണ് ഇത് ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. കലിയുഗത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹ രൂപത്തിലുള്ള അവതാരമാണിത് ഈ അർച്ചാ വിഗ്രഹങ്ങള്. അപ്പൊ നമുക്ക് ഈ അർച്ചാ വിഗ്രഹങ്ങൾ കാണുമ്പോൾ അർച്ചാ വിഗ്രഹങ്ങളിൽ അർപ്പിക്കുന്നത് ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ് പോകുന്നത്. അതാണ് നമ്മൾ ആ ഇതിന്റെ ഉദാഹരണം പറഞ്ഞത്, തപാൽ പെട്ടികളുടെ ഉദാഹരണം പറയുന്നത്. കാരണം ആ തപാൽ പെട്ടികളിൽ നമ്മൾ ലെറ്റർ ഇട്ടാലും അത് എവിടേക്ക് കിട്ടും? അഡ്രസ് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് തന്നെ അത് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഈ വിഗ്രഹ രൂപത്തിൽ അർപ്പിക്കുന്നത് ആരിലേക്ക് എത്തിച്ചേരും? ഭഗവാനിലേക്ക് എത്തിച്ചേരും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഈ വിഗ്രഹ രൂപം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, നമുക്ക് ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഈ യുഗത്തില് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വിഗ്രഹ രൂപത്തില് വന്നിരിക്കുന്നതാണ് ഈ അർച്ചാ വിഗ്രഹമായിട്ട്. അത് ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ ഈ അർച്ചാ വിഗ്രഹത്തിൽ അർപ്പിക്കുന്നതെല്ലാം ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നാശിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, എപ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് എന്റെ സർവകർമ്മങ്ങളോടും എനിക്ക് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഉന്നിക്കൊണ്ട്, അപ്പൊ മനസ്സ് ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഈ സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റും. എങ്ങനെയാ? നമ്മള് എങ്ങനെ ചെയ്യുന്നവരെയാണ്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ തന്നെ ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റുമെന്ന് പറയാണ്. അപ്പൊ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന് കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, ഈ ഭവസാഗരം, ഈ സാഗരത്തിൽ നിന്ന് കരകയറ്റുന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പിക്ചർ നമുക്ക് കാണാം. ഈ മൃത്യു സംസാര സാഗരത്തിൽ നമ്മുടെ അവസ്ഥയാണ് കാണിക്കുന്നത്. പിക്ചർ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ, പറയാം നമുക്ക്. അതായത് ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മൾ എങ്ങനെയാണ് സ്വയം മറന്ന് നമ്മളിവിടെ നിൽക്കണെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണുന്നത് എന്താണ്? ഒരു മരം. അതിൽ ആദ്യം തൊട്ട് പറയാം, ഒരു മരം. ആ മരം ഭൗതിക പ്രകൃതിയാണ്. ഈ മരം എന്ന് പറയുന്നത് പ്രകൃതി. ഇതില് ഒരു ആനനെ കാണുന്നില്ലേ? ആന കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മം, കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങളാണ് എന്ത്? ആന. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ആന. പിന്നെ മുകളില് 2 എലികളെ കാണുന്നില്ലേ? കറുത്തെലിയും വെളുത്തെലിയും. അത് കാണുന്നുണ്ട്. 2 എലികള്. അത് രാവും പകലുമാണ്. കറുത്തയും വെളുത്തയും എലികള് രാവും ഒന്ന് പകലും. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, മരത്തിന്റെ കൊമ്പ് കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാവും പകലും പോണതിനനുസരിച്ച് നമ്മുടെ ആയുസ്സും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ? അതിന്റെ മുകളില് നോക്കിക്കഴിഞ്ഞ ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ടോ? ഒന്ന് സുഖം. അപ്പൊ ആ തേനീച്ചക്കൂട് എന്താണ്? ആ തേനീച്ച കൂടിന്ന് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ തേൻ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ചെറിയതായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തേൻ വീഴുന്ന പോലെ കാണാം നമുക്ക്. അപ്പൊ അത് നമ്മുടെ സുഖദുഃഖങ്ങളാണ്. ആ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ തേൻ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ടല്ലോ, അത് നമ്മുടെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലവും തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലമാണ്. തേനീച്ച ദുഃഖവും തേൻ വല്ലപ്പോഴും കിട്ടുന്ന തേൻ നമ്മളെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ, തേനീച്ച ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഇനി താഴെ നമ്മൾ താഴെ നമുക്കൊരു കിണർ കാണാം അല്ലെ, അല്ലെങ്കിൽ കുളം, എന്താ കിണർ കാണാം. കിണറ്റിൽ കാണുന്നത് പാമ്പുകളെ, സർപ്പത്തിനെ കാണുന്നത് അല്ലെ. അത് മരണത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ് നമുക്ക്. തൊട്ടടുത്ത് ആരുണ്ട്? കൈ നീട്ടിയിട്ട് ഭഗവാനുണ്ട് അല്ലെ. പക്ഷെ നമ്മൾ എങ്ങോട്ട് ചെയ്യണില്ല? ഭഗവാനെ നോക്കുന്നില്ല. ആ മരത്തുമ്മല് തൂങ്ങിക്കിടക്കുന്ന നമ്മളാണ്, ജീവാത്മാവാണ്. നമ്മളാണ് ആ മരത്തുമ്മല് തൂങ്ങിക്കിടക്കുന്നത്. നമ്മൾ പക്ഷെ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ഭഗവാനെ നോക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? നാവ് നീട്ടിയിരിക്കുക, കൈ എന്താ പറയാ, മരത്തുമ്മല് പിടിച്ചിട്ട് നാവ് നീട്ടിയിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നാവ് നീട്ടിയിരിക്കുന്നത്? തേന് അല്ല, വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട്. അതായത് സുഖം അല്ല, വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖമാകുന്ന കർമ്മഫലങ്ങളല്ലേ, ആ വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മരത്തിന്റെ കൊമ്പുമ്മൽ തൂങ്ങിക്കെടുക്കുക. തൊട്ടടുത്ത് ഭഗവാനുണ്ട്. ആ കൈയൊന്ന് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ല. ഒന്നുകിൽ നമ്മൾ ആ സുഖം നോക്കി നമ്മൾ എന്ത് വരും? ആ രാവും പകലും ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക അല്ലെ. ആ കൊമ്പ് ഒടിഞ്ഞ് നമ്മൾ ഒന്നുകിൽ ആ എന്തിൽ വീഴും? സർപ്പങ്ങളുടെ ആ കുളത്തിലേക്ക് വീഴും.
വീഴും അല്ലെ. അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒന്നുകിൽ നമുക്ക് അങ്ങനെ അതായത് നമുക്ക് എന്ത് സംഭവിക്കും, എന്തായാലും നമുക്ക് ഇതിന്ന് മരണം സംഭവിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് മതി, ആ കയ്യൊന്ന് നീട്ടി കൊടുത്താൽ ഭഗവാന്റെ അടുത്ത് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പ്രോബ്ലം സോൾവ് ആവും. പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ല. വല്ലപ്പോഴും കിട്ടുന്ന ഈ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇതെല്ലാവരും അവസ്ഥയാണത് അല്ലെ. മനസ്സിലായി. ഇനി 8 മുതലുള്ള ശ്ലോകങ്ങള്, അടുത്ത ശ്ലോകം 8 മുതലുള്ള തുടങ്ങുന്നത് ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാം എന്നുള്ളതാണ് ഭഗവാൻ ഇനി പറയുന്നത്. 8, 9, 10, 11, 12 5 ശ്ലോകങ്ങള് എങ്ങനെയൊക്കെയാണ് ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ 5 തരത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായത് ഫസ്റ്റ്, അങ്ങനെ 5 എണ്ണം പറയുന്നത്. അപ്പൊ 5 തരത്തില് ഭഗവാന് ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് 5 എണ്ണം പറയുന്നത്. ഏറ്റവും ഫസ്റ്റത്തെ ഏറ്റവും ബെസ്റ്റ് അങ്ങനെയാണ് പോയിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏറ്റവും ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ എന്താ പറയുന്നത്, മയ്യേവ മന ആധസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസ്യ മയ്യേവ അത ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് എന്താണ്, നീ എന്ത് ചെയ്യണം, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നിന്റെ ബുദ്ധി എന്ത് വേണം, എനിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ടില്ല. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്നിൽ തന്നെ വാഴാൻ സാധിക്കും എന്നുള്ളത് യാതൊരു സംശയവും. എങ്ങനെയാണ് ബുദ്ധി വ്യാപരിപ്പിക്കാൻ സാധിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിച്ച ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ നാവിന്മേല് എന്താ പറയണത്, ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നൃത്തമാടുമെന്നാ പറയണത്. അതാണ് ഇവിടെ പറഞ്ഞപ്പോ ഫസ്റ്റ് പറഞ്ഞത്, ഒന്നെന്ത് ചെയ്യണം, ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ഭഗവാന്റെ ബുദ്ധി വ്യാപരിപ്പിക്കുക. അത് ഇവിടെ പറയുന്ന അടുത്ത സ്ലൈഡില്, ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം. ഒരു മിനിറ്റ്. കിട്ടുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സെക്കൻഡ് കേട്ടോ. ആ ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്,
മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തി, അതായത് രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടും എന്നാ പറയുന്നത്. ഭഗവാൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കും. അതായത് ഒരു ഭക്തൻ ഭഗവാന് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തര് ചെയ്യുന്നതെല്ലാം ഭഗവാൻ ആസ്വദിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവുമ്മൽ നൃത്തം വെക്കും. ഭക്തൻ പ്രസാദം ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോ നൈവേദ്യം കൊടുക്കുമ്പോ ഭക്തൻ അത് ആസ്വദിക്കും. ഭഗവാൻ അത് ആസ്വദിക്കും, ഭക്തനല്ല ഭഗവാൻ അത് ആസ്വദിക്കും. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞെന്താണ്? ബുദ്ധി ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. അങ്ങനെ ഭഗവാൻ നമ്മളിൽ തന്നെ വാഴും എന്നുള്ളതിന് സംശയമില്ല. അപ്പൊ എങ്ങനെ ചെയ്യാം? നാമം ജപിക്കാം. പിന്നെ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന് നിവേദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മൾ അത് സ്വീകരിക്കാം. ഇനി ഇത് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അടുത്തത്. അപ്പൊ ഇത് നമ്മൾ സ്വയം നമ്മൾ ചെയ്യുന്നതാണിത്. ഇത് നമ്മൾ എങ്ങനെയാണ്? നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ അതിന്റെ ഭഗവാന് നിവേദ്യം അർപ്പിച്ച് ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കുന്നു. ഇത് നമ്മൾ സ്വയം നമ്മൾ ചെയ്യണം. അപ്പൊ ഇതാണ് ഏറ്റവും ഫസ്റ്റ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും നാമം ജപിക്കണം, പ്രസാദം കഴിക്കാൻ ശീലിക്കണം. നമ്മൾ ഭഗവാന് പ്രസാദം കഴിക്കാൻ ശീലിക്കുക, നമ്മൾ നാമം ജപിക്കുക. ഇനി അതല്ല, അപ്പൊ അത് നമുക്ക് സാധിച്ചില്ലെങ്കിൽ എന്ത് വേണം? അഥാ ചിത്ത സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒന്നാമത്തെ ഭഗവാൻ പറഞ്ഞെന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്നല്ല പറഞ്ഞ, ബുദ്ധി വ്യാപരിപ്പിക്കുക, അതായത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിക്കുക, പിന്നെ അതുപോലെ തന്നെ പ്രസാദം കഴിക്കല് നമ്മൾ ശീലാക്കുക. ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ അടുത്തത് ഭഗവാൻ പറയാണ്, പിന്നെ ഇത് നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യാം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുക. അതെങ്ങനെയാണ്? അതാണ് നമ്മൾ സാധനാ ഭക്തി എന്ന് പറയും. നമുക്ക് സാധനാ ഭക്തി എന്ന് പറയാം നമുക്കതിന്. അതായത് നമുക്കിപ്പോ അത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, നമുക്ക് സ്വമേധയാ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ രണ്ടു തരത്തിൽ ചെയ്യാം. ഒന്ന് നമുക്ക് സ്വമേധയാ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ ഈ ഫസ്റ്റ് പറഞ്ഞത് സ്വമേധയാ, നമ്മൾ ആരും പറയുന്നതല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. നമ്മൾ നാമം ജപിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നു, പിന്നെ നമ്മൾ എന്താണ് സത്സംഗത്തിൽ പോകുന്നു. ഇതൊക്കെ നമ്മൾ സ്വമേധയാ ചെയ്യുന്നത്. പഞ്ചാംഗ ഭക്തി നമ്മൾ ഇന്ന് രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞത്. അതല്ല, അത് സാധിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ഗുരുവിന്റെ അനുസരിച്ച് നമ്മൾ ഒരു വ്യക്തിയുടെ സഹായം തേടാണ് അവിടെ. രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത് നമ്മൾ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രാപിക്കാൻ പറയുന്നില്ല. അപ്പൊ അതായത് നമ്മളൊരു ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം. അപ്പൊ നമുക്കപ്പോ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല ആദ്യം. നമ്മളിപ്പോ ക്ലാസ്സിൽ കയറാൻ പറയുന്നല്ലോ, നമ്മളിപ്പോ പറയും രാവിലത്തെ ക്ലാസ്സിൽ കയറണം എന്ന് പറയുമ്പോ പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ കയറും. നാമം ജപിക്കണം ഇത്രയും പറയുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ നാമം ജപിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മളെ ശാസ്ത്രങ്ങളും തത്വങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ആ ശാസ്ത്രത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് ഇപ്പൊ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, രാവിലെ നാമം ജപിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ വിഗ്രഹാരാധന ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ എന്താണ്? ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു പോകുന്നു. അങ്ങനെയാണ് എന്ത്? രണ്ടാമത്തെ. അങ്ങനെ നമുക്ക് എന്ത് വരും? ആദ്യം നമ്മൾ അവരെ നിർബന്ധ പ്രകാരം അവർ പറയുന്നതനുസരിച്ച് ചെയ്യും. സ്വമേധയാ നമുക്ക് എന്ത് വരും? അതിനോടുള്ള ഒരു ആഗ്രഹം തന്നെത്താനെ വളർന്നു വരും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ മെത്തേഡ്. അപ്പൊ ഒന്നാമത്തെ ഫസ്റ്റ് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്തു വരുന്നത്, മനസ്സുകൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ചെയ്യുന്നത്. രണ്ടാമത്തെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ എന്താണ്? പ്രവൃത്തി ചെയ്യുന്നുണ്ടാവും, അവിടെ ആക്ഷൻ ഉണ്ടാവും നമ്മളെ, പക്ഷെ എന്തുണ്ടാവില്ല? മനസ്സുറച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും പറയുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രം. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? പതുക്കെ നമ്മൾ അതിൽ ഉറച്ചു വരും. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. മനസ്സിലായ ആദ്യത്തെ രണ്ട് മെത്തേഡിന്റെ വ്യത്യാസം? മനസ്സിലായി. ഇപ്പൊ രണ്ടു തരത്തിൽ ഭഗവാൻ പറഞ്ഞു ഭക്തി ചെയ്യാനായിട്ട്, ഭക്തിയുത സേവനം ചെയ്യാന്ന് പറഞ്ഞു. ഒന്ന് നമ്മള് സ്വമേധയാ നമ്മൾ ചെയ്യുന്നത്, രണ്ടാമത്തത് ഒരു ഗുരു നിർദ്ദേശിക്കുന്ന പ്രകാരം ആ ഗുരു പറയുന്നതനുസരിച്ച് ശാസ്ത്രങ്ങളുടെ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ അനുഷ്ഠിച്ചു പോരുന്നു. അപ്പൊ ആദ്യം നമ്മളത് മനസ്സുകൊണ്ടായിരിക്കില്ല ചെയ്യുന്നത്, പക്ഷെ പതുക്കെ നമുക്ക് എന്തിൽ വരും? അതിനോടുള്ള ഒരു ആഗ്രഹം വളർന്നു വരും. പതുക്കെ നമുക്ക് ആ ആഗ്രഹം വളർത്തിയെടുക്കാം. അതാണ് അപ്പൊ
രണ്ടാമത്തെ മെത്തേഡ്. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് രണ്ടാമത്തെ മെത്തേഡ്. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് ചോദിക്കാം. അപ്പൊ ഇത് നാമം ജപിക്കണം. ഇതിൽ പറയുമ്പോ എന്താണ്? നാമം ജപിക്കണം, പ്രസാദം കഴിക്കണം, പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ സത്സംഗം വേണം നമുക്ക്, പിന്നെ വിഗ്രഹാരാധന വേണം. ഇതൊക്കെ ഇതിൽ വരുന്നതാണ് ഭക്തി സേവനത്തിൽ, അല്ലെ? അപ്പൊ ഇതൊന്നും നമുക്ക് ചെയ്യാനുള്ള സമയമില്ല. നമുക്ക് ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത മെത്തേഡ് ഭഗവാൻ പറയുന്നത്. അപ്പൊ രണ്ട് കാര്യം കഴിഞ്ഞ് മൂന്നാമത്തെ ഭഗവാൻ പറയുന്നത് എന്താണ്? അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർബൻ സിദ്ധിമവാപ്സ്യസി. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കൂ. ഒരു മിനിറ്റ്. ഇതെന്താ പറഞ്ഞത്? അപ്പൊ ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എനിക്കായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ പറയണ എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് ഈ പറഞ്ഞ രണ്ട് മെത്തേഡും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ വഴി തെരഞ്ഞെടുക്കാം. എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം. എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചാൽ എങ്ങനെയാ വേണ്ടത്? ഭഗവാന് പ്രവർത്തിക്കുന്നത് കൊണ്ട് പരിപൂർണതയിൽ എത്താൻ സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു പേപ്പർ കട്ടിങ് കാണാം, അല്ലെ? ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ്. അതായത് ആരാണത്? ആൽഫ്രഡ് ഫോർഡ്. നമ്മളെ ഫോർഡ് പ്രഭുപാദരുടെ ശിഷ്യനാണിത്. ഇത് എന്താണ്? ആൽഫ്രഡ് ഫോർഡ്. ഇത് പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല അദ്ദേഹത്തിന്റെ. അപ്പൊ ഇദ്ദേഹം ഭഗവാൻ പ്രഭുപാദരുടെ ശിഷ്യനാണ്, ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനും കൂടിയാണ്. ഇദ്ദേഹം എന്താണ്? ഇദ്ദേഹം വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണ്, അല്ലെ? അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? അമ്പലം, നമ്മളെ ഇസ്കോൺ മായാപൂർ ടെമ്പിൾ, മെയിൻ ആയിട്ടുള്ള ഇസ്കോൺ ക്ഷേത്രമാണ്, അതിന്റെ ഹെഡ് ഓഫീസ് അവിടെയാന്ന് പറയാം. ആ ക്ഷേത്രം പണിയാനായിട്ട് കുറെ പൈസ സഹായം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഇത്തരം പ്രവർത്തികളൊന്നും ചെയ്യാനുള്ള സമയം ഇല്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന് പറ്റുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്നുള്ളത്. അപ്പൊ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് അമ്പലം പണിയാനായിട്ട്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ പണിയാനായിട്ട്, ഓഫീസ് കെട്ടിടം അതുണ്ടാക്കാനായിട്ട്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ടൊക്കെ എന്ത് ചെയ്യും? സഹായങ്ങൾ ചെയ്യാം. അപ്പൊ അങ്ങനെ മൂന്നാമത്തെ കാര്യം എന്താ പറയണത്? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. മൂന്നാമത്തത് പറയണത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂ എന്നാണ് മൂന്നാമത്തെ പറയുന്നത്. അപ്പൊ അത് മൂന്നാമത്തെ കാര്യം പറഞ്ഞു. അതായത് സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. കൂടെ സമ്പന്നനായിട്ടുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കാനായിട്ട് സഹായിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും സഹായിക്കാം. പിന്നെ ഇത് പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതരത്തിലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കാം. ഇപ്പൊ സ്വന്തം കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക്, ഇപ്പൊ നമ്മൾ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തുണ്ട്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മളിപ്പോ ജോലി ചെയ്യുന്നുണ്ട്, നമുക്കപ്പൊ എന്ത് ചെയ്യാം? അതിന്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് സാധിക്കാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാം. നമ്മൾ പറഞ്ഞല്ലേ, ഗൃഹസ്ഥാശ്രമികളാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മളെ ധർമ്മമാണ് കുറച്ച് ഭഗവത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കാന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ചെയ്തിരിക്കണം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സാധിക്കും. ഇതും നമ്മൾ എന്തിലേക്ക് എത്തിക്കും? പരിപൂർണതയിൽ എത്തിക്കും. അപ്പൊ മൂന്നാമത്തെ കാര്യം ഭഗവാൻ എന്ത് പറഞ്ഞു? അപ്പൊ ആദ്യം പറഞ്ഞു
നാമം ജപിക്ക് സേവനം ചെയ്യാൻ അതൊക്കെ പറഞ്ഞു സമ്മാനശാല തന്നെ. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യാനായിട്ട് പറഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങള്. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ചെയ്യാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും അമ്പലം പണിയാനും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസോ ക്ഷേത്രങ്ങളോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ സാധിക്കോ അങ്ങനത്തെ രീതിയിൽ നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അതും നമ്മൾ എന്തിലേക്ക് എത്തിക്കും, പരിപൂർണതയിലേക്ക് എത്തിക്കുന്നതാണ് ഇവിടെ മൂന്നാമത്തേല് ഭഗവാൻ പറയുന്നത്. ഇനി അതും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ അടുത്തത് പറയുന്നത് എന്താണ്, അഥൈതാദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യദാത്മവാൻ. ഇനി ഇതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, എന്നെ കുറിച്ചുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, നീ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അതെന്താ പറയുന്നത് ഇവിടെ, ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുക, സർവകർമ്മ ഫലങ്ങളും ത്യജിച്ചിട്ട് ആത്മസ്ഥിതനാവാനായിട്ട് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് എന്താണ്, ചിലപ്പോ നമ്മളെ വീട്ടില് നമുക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല അതിന് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് എന്ത് സാധിക്കില്ല, നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാം, നമ്മള് സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ചിട്ട് ആത്മസ്ഥിതനാവാനാ പറഞ്ഞത്. അതായത് സാമൂഹ്യ സ്ഥാപനങ്ങൾ നമ്മളെ ചുറ്റും എന്തുണ്ടാവും, സാമൂഹ്യ സ്ഥാപനങ്ങൾ ഉണ്ടാവും, ആശുപത്രികൾ ഉണ്ടാവും. അതായത് ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് നടത്തുന്നതല്ല, ജീവകാരുണ്യമായിട്ട്, അതായത് ജനങ്ങളുടെ എന്താ പറയാ ക്ഷേമത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, സഹായം ചെയ്തു കൊടുക്കാം. ശാരീരികമായിട്ടോ പിന്നെ അത് സാമ്പത്തികമായിട്ടോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് സഹായം ചെയ്തു കൊടുക്കാം. അതാണ് നാലാമത്തെ പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ത്യജിക്കുകയാണ്. നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം ആർക്ക് കൊടുക്കുകയാണ്, ദാനം കൊടുക്കുകയാണ്, നമ്മൾ സേവനം ചെയ്യാണ്. നമ്മളവിടെ ഒന്നിൽ ആശുപത്രികൾക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, അതായത് മറ്റുള്ള ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, സഹായങ്ങൾ കൊടുക്കാം. അല്ലെങ്കിൽ സാമൂഹിക സേവനമായിരിക്കാം, സാമുദായികമായിരിക്കാം, രാജ്യസേവനമായിരിക്കാം, ഏതായാലും എങ്ങനെയായിരിക്കണം, ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കണം. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളില് സഹായങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് കൊടുക്കാം. ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്, അല്ലെങ്കിൽ നമുക്കത് ഓപ്പോസിറ്റ് ആക്ഷൻ ആണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, സേവനം ചെയ്യാം. അതാണ് നാലാമത്തെ പറയുന്നത്. എന്താണ് ഇതൊക്കെ പറയുന്നത്, നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. എന്ത് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി പരിശീലിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ഭക്തി പരിശീലിക്കുന്നത് അല്ലെ. ഭക്തിയുടെ സേവനം നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാന്നാണ് ഇപ്പൊ ഭഗവാൻ ഇപ്പൊ പറഞ്ഞു തരുന്നത്. ഇത്രയും ദിവസം നമ്മൾ കേട്ടത് അത് തന്നെയാണല്ലേ, ഭക്തിയുടെ സേവനത്തിലൂടെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നല്ലേ. അപ്പൊ അത് എങ്ങനെയൊക്കെയാണെന്നാണ് ഭഗവാൻ ഇവിടെ ഇപ്പൊ പറയുന്നത്. ഇനി ലാസ്റ്റ് ശ്ലോകം 5-ാമത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ, ശ്രേയോ ഹി ജ്ഞാനമപ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗ ചാന്തിരനന്തരം. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ നീ എന്ത് ചെയ്യണം, ജ്ഞാനാർജനത്തിന് ശ്രമിക്കണം, ജ്ഞാനം നേടാൻ നീ ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ നിനക്ക് ഇതും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്, ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമായതാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക. കാരണം എന്താണ്, ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഈ പറഞ്ഞ 4 കാര്യം നിനക്ക് പറ്റില്ലെങ്കിൽ നീ എന്ത് നേടാ, എന്നെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. അപ്പൊ ജ്ഞാനം നേടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്, ജ്ഞാനം ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോട് കൂടുതൽ ആഗ്രഹം വരും നമുക്ക് അല്ലെ. അപ്പൊ നമുക്ക് ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും, ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ 5-ാമത്തെ എന്താ പറഞ്ഞത്, ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം എന്ന് പറയണം. ആ ജ്ഞാനം നേടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജ്ഞാനത്തിലൂടെ ധ്യാനത്തിലേക്ക് കടക്കും. ആ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാക്ഷാത്കാരം നടത്താൻ പറ്റും, പരമാത്മാ സാക്ഷാത്കാരം അല്ലെ നമ്മൾ പഠിച്ചു അല്ലെ.
പരമാത്മാ ഭഗവാൻ ധ്യാനത്തിലൂടെയാണ് പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ നമുക്ക് മനഃശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ 5 തരത്തില് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് 5 തരം ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. ഏതൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയാവോ നമുക്ക്? ഭഗവാനെ മനസ്സിലുറച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കാന്ന് അല്ലെ. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രസാദം ഭക്ഷിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാല് നാമം ജപിക്കുക. പിന്നെ പ്രസാദം കഴിക്കാനായിട്ട്, പ്രസാദം കഴിക്കാന്ന് വെച്ചാൽ ഭഗവാന് നിവേദിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ കഴിക്കുന്നത് പ്രസാദം കഴിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സത്സംഗം, ഭാഗവത ശ്രവണം, ഇതൊക്കെ എന്തിൽ വരും? ഫസ്റ്റത്തിൽ വരും അല്ലെ. നമ്മൾ അതൊക്കെ സ്വമേധയാ നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തത് എന്ത് പറഞ്ഞു? അനുഷ്ഠിച്ചുകൊണ്ട് അതെങ്ങനെ ചെയ്യേണ്ടത്? ഒരു ഗുരുവിന്റെ സഹായത്തോടെ. സഹായം. അതായത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് വരുന്നില്ല, മടി വരുന്നു, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്? സ്വമേധയാ പറ്റില്ലെങ്കിൽ നമ്മളൊരു ഗുരുവിനെ ആശ്രയിച്ച് ഗുരുവ് പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഗുരുവിന്റെ ശിക്ഷണത്തില് നമ്മൾ പതുക്കെ അതിലേക്ക് മുന്നിലേക്ക് വരുന്നു. ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന രീതി, നമ്മളൊക്കെ അങ്ങനെയാ വരുന്നത് അല്ലെ. കാരണം എല്ലാവരും വളരെ അപൂർവം പേരായിരിക്കും സ്വമേധയാ ചെയ്യുന്നത്. അല്ലാത്തവരൊക്കെ എങ്ങനെയാണ്? നമ്മൾ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. മൂന്നാമത്തെ മെത്തേഡ്, ഇത് രണ്ടും പറ്റില്ലെങ്കിൽ മൂന്നാമത്തെ എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, സേവനം ചെയ്യുക, നമുക്ക് സഹായങ്ങൾ ചെയ്യാം. നമുക്ക് എങ്ങനെ ചെയ്യാം? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. അതെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം? അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായിക്കാം. പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരണത്തിന് സഹായിക്കാം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ സഹായിക്കാൻ സാധിക്കും അതൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ എന്ത് വരും? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമുക്ക്. അപ്പൊ മൂന്നാമത്തെ മെത്തേഡ് പറഞ്ഞു. ഇനി അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഫലങ്ങളൊക്കെ ത്യജിച്ചിട്ട് സാമൂഹ്യ സേവനം ചെയ്യാം അല്ലെ. കർമ്മഫലങ്ങള് അതായത് സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടി അങ്ങനത്തെവർക്കൊക്കെ സഹായം ചെയ്തു കൊടുക്കാം നമുക്ക്. പക്ഷെ നമ്മൾ എപ്പോഴും എന്ത് ചിന്തിക്കുന്നത്? ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതായിരിക്കണം. അത് മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം അല്ലെങ്കിൽ ഇതിന്റെ ആക്ഷൻ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. നമ്മളൊരു രാജാവിന്റെ കഥ പറഞ്ഞിട്ടില്ലേ? മൃഗരാജാവിന്റെ കഥ ഓർമ്മയില്ലേ? ഓർമ്മയുണ്ടോ അത്? ഒരു രാജാവിന്റെ കഥ, കാമികർമ്മങ്ങള് പുണ്യം ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് പശുവിനെ കൊടുത്ത് രാജാവിന്റെ ദാനം ചെയ്തത് അല്ലേ? അതേപോലെ ആയിട്ട് മാറും. അത് ചെയ്യുന്നതിന്റെ നമ്മൾ ചെയ്യുന്നത് നല്ലതിനായിരിക്കും, പക്ഷെ ആക്ഷൻ എങ്ങനെയായിരിക്കും? ഓപ്പോസിറ്റ് ആക്ഷൻ ആവും നമുക്ക് കിട്ടും. അതുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഒരു തരത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കായിരിക്കണം നമ്മളത് കൊടുക്കേണ്ടത്. ആശുപത്രികളായാലും സാമൂഹ്യ സേവനം ചെയ്യുന്നു പറഞ്ഞാലും, കാരണം ഒന്നാമത് കലികാലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം. അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലമല്ല നമുക്ക് കിട്ടുന്നത്, നേരെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ നാലാമത്തെ അങ്ങനെ പറഞ്ഞു. അഞ്ചാമത്തെ എന്ത് പറഞ്ഞു? ഇതും പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാം? എന്നെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. അങ്ങനെ അറിവിലൂടെ നമുക്ക് എന്തിലേക്ക് കടക്കാം? ധ്യാനത്തിലേക്ക് കടക്കാം. ധ്യാനത്തിലൂടെ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഈ 5 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്ന ഭഗവാൻ അപ്പ പറഞ്ഞതാണ്. ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതിലൂടെ നമ്മള് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അത് മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. ഈ 5 മനസ്സിലായോ? മനസ്സിലായോ? ഇനി അടുത്തത് ഭഗവാൻ എങ്ങനെയുള്ള ഭക്തനെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടാവേണ്ടത്? ആ ഭക്തന് വേണ്ട ക്വാളിറ്റി, എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടതാവണമെന്ന് പറയാണ് ഇവിടെ. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാശമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോഭൂതിർ യോ മദ്ഭക്താ സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. എങ്ങനെയാണ്? മാത്സര്യം കൂടാതെ. എന്ത് പാടില്ല നമുക്ക്? മാത്സര്യ ബുദ്ധി നമുക്ക് ഉണ്ടാവാൻ പാടില്ല.
നിർമത്സരാണ സദാ. അതായത് നമ്മൾ ഇപ്പോഴും എങ്ങനെയായിരിക്കണം? മത്സരം നമുക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മത്സര ബുദ്ധി നമുക്ക് നാശമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മത്സര ബുദ്ധി നമുക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. സർവ്വ ജീവാത്മാക്കളും സുഹൃത്തായിട്ട് കാണണം. ഒന്നിലും നമ്മൾ എന്ത് പാടില്ല? അവകാശബോധം ഉന്നയിക്കാൻ പാടില്ല. കാരണം നമുക്കറിയാം നമ്മുടേതായിട്ട് യാതൊന്നുമില്ല, എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അവകാശബോധം ഉന്നയിക്കാൻ പാടില്ല. നമ്മളിപ്പോ ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ഇതാണ് നമ്മൾ പ്രവർത്തിക്ക് ഉപയോഗിക്കാൻ വേണ്ട ഊർജം പോലും നമ്മൾ ആരിൽ നിന്ന് കടം മേടിക്കുന്നതാണെന്ന് പറഞ്ഞു? ഭഗവാനിൽ നിന്ന് കടം മേടിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നോ? ആരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ അല്ലെ? ഹരേ കൃഷ്ണ. ഇന്നത്തെ രാവിലെ കേട്ടിരുന്നോ? അതിൽ നമ്മൾ നമ്മള് പ്രവൃത്തി ചെയ്യുന്ന ഊർജം ഭഗവാന് തിരിച്ചു കൊടുക്കണം, കടം മേടിക്കുന്നതാണ്, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഒന്നിനും എന്തില്ല അവകാശപ്പെടാൻ? നമുക്ക് അവകാശബോധം നമുക്ക് ഒന്നിനും നമുക്കില്ല നമ്മുടേതായിട്ട്. പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലാതെ, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. കാരണം ഒരു നമ്മളാണെല്ലാം എന്നുള്ളൊരു തെറ്റായ ഒരു ധാരണ, അതായത് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുക, അതില്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, സുഖവും ദുഃഖവും ഒരേപോലെ കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ടും സദാ സംതൃപ്തനായിട്ടും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിത സേവനം ചെയ്യുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിലും ഭഗവാൻ എന്താ പറയുന്നത്? യസ്മൻ നോദിജതോ ലോകോ ലോകോ നോദിജതോ ചയഃ ഹർഷാമർഷ ഭയോദേകീർ മുക്തോയോ സമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായി തീരുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, പിന്നെ സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. ആർക്കും ഒരാളെ കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല, സുഖവും ദുഃഖവും ഒരേപോലെ കാണുന്നു, ഭയവും ഉത്കണ്ഠകളും ഇല്ല, സമചിത്തനായിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, സാധാരണ കർമ്മങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മത്തിന്റെ നമ്മൾ പറഞ്ഞ 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ആ രീതിയിൽ പോവാതെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന് നേരിട്ട് എന്താ പറയാ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുക. അങ്ങനെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനും പിന്നെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ, ഫലം ഒന്നും ആഗ്രഹിക്കുന്നേ ഇല്ല, അങ്ങനെയുള്ള ഒരു ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനിയോ അടുത്തത് യോന ഹൃഷ്യതി നദ്വേഷ്ടി നാശോ ശീതന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വരുമ്പോ അധികം സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പിന്നെന്താണ്? ശുഭം അശുഭം ത്യജിച്ചവന്, ശുഭവും ഇല്ല അശുഭവും ഇല്ല, ഒന്നുമില്ല, എല്ലാത്തിനും സമനിലയില് അങ്ങനെ കാണുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ പറയാണ്. ഇനിയും ഭഗവാൻ എന്താ പറഞ്ഞത്? സമശത്രൗച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗാ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരാമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ പെരുമാറുക, മാനിച്ചാലും അപമാനിച്ചാലും ഒരുപോലെ, ശീതവും ഉഷ്ണവും സുഖവും ദുഃഖവും ആദരവും അനാദരവും
യശസ്സും ദുഷ്കീർത്തി, ഈ ദ്വന്ദ്ങ്ങളെ എല്ലാം എങ്ങനെ കാണുന്നതാണ്? ഒരേപോലെ കാണാം. പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ. സത്സംഗത്തില് നിൽക്കുക, അസത് സംഘമായിട്ട് മുക്തനായിരിക്കുക. മൗനിയായിരിക്കും, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനായിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി ലാസ്റ്റ് ഭഗവാൻ എന്താ പറയുന്നത്? യേതു ധർമ്യാമൃതാമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധദാന മത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇവിടെ ഇതെന്താ, എങ്ങനെയുള്ളതാണ് ഈ സേവനം? നാശരഹിതമാണ്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണ്. അതിനെ ലക്ഷ്യമാക്കി പോകുന്നവർക്ക് വിശ്വാസത്തോടെ പൂർണ്ണമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യുന്നതാണ്? നമ്മൾ ശരീരം കൊണ്ടാണോ ചെയ്യുന്നത്? ആത്മാവ് കൊണ്ടാണോ ഭക്തിയുടെ സേവനം ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യുന്നത്? നമ്മള് ശരീരം കൊണ്ട്. ആത്മാവ് കൊണ്ട്. ആത്മാവ് കൊണ്ട്, ശരീരം കൊണ്ടല്ല. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മള് ആത്മാവ് കൊണ്ടാണ്. കാരണം അതുകൊണ്ടാണ് നമ്മുടെ ശരീരം നശിച്ചു പോയാലും ആത്മാവ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്ക് അടുത്ത ജന്മത്തില് എവിടെ വെച്ച് നിർത്തി അവിടെ വെച്ച് തുടങ്ങാൻ പറ്റുന്നത് കൊണ്ടാണ്. നമ്മൾ ആത്മാവ് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് നാശമില്ല ഒരിക്കലും. അപ്പൊ അത് അടുത്ത ജന്മത്തിൽ നമുക്ക് ക്യാരി ചെയ്ത് പോകാൻ പറ്റില്ല. ഇവിടെ 10 ചെയ്താൽ അടുത്ത ജന്മം കിട്ടുമ്പോ 11 ചെയ്താൽ മതി. നമുക്ക് ഒന്നിന്ന് പഠിക്കണ്ട. ഇപ്പൊ ഒരു ഡോക്ടർ MBBS ഒക്കെ പഠിച്ചു, PG എടുത്ത് MD എടുത്ത് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞു അതോടുകൂടി, അല്ലെ? കാരണം ആ ശരീരത്തിന്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത്. ആ ശരീരം നശിച്ചു പോയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത ജന്മത്തിൽ ആദ്യം പുതിയ നീറ്റ് പരീക്ഷ എഴുതി പഠിച്ച് പാസ്സായിട്ട് വേണം ഡോക്ടർ ആവാനായിട്ട്. പക്ഷെ ഭക്തിയുടെ സേവനം അങ്ങനെയല്ല. എങ്ങനെയാണത്? അത് ക്യാരി ചെയ്ത് പോകുന്നതാണ്. അടുത്ത ജന്മം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ എവിടെ വേണം നിർത്തിയത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത നേടിയിട്ടുള്ളവരാരാണ്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് വിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്ന മൊഴിയിരിക്കുന്നു. വ്യക്തി രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്. അടുത്തത് ഭക്തിയോഗം ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞില്ല. അത് ഭക്തിയോഗവും ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറയാൻ പറ്റുമോ? എന്താണ് വ്യത്യാസം പറയാ? ഭക്തിയോഗം നമുക്ക് ഡയറക്റ്റ് ഭഗവാനിലേക്കുള്ള എൻട്രി ആണ്. എന്ത്? ഭക്തിയോഗം അല്ലെ? ഭക്തിയോഗം നമുക്ക് ഡയറക്റ്റ് ഭഗവാനിലേക്ക് എൻട്രി അല്ല. ജ്ഞാനയോഗം ആണെങ്കിലോ വളഞ്ഞു മൂക്ക് പിടിക്കുന്ന പോലെ ആദ്യം ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. അതിനുശേഷമാണ് നമ്മൾക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഒരു വ്യക്തിയെ കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കും, അയാളെ കുറിച്ച് പഠിക്കും. അതിനുശേഷം നമ്മൾ തീരുമാനിക്കും അയാൾ ആരാധിക്കണോ സേവിക്കണോ എന്ന് വേണ്ടത്. അതാണ് എന്ത്? ജ്ഞാനയോഗം. അപ്പൊ അത് പ്രയാസമേറിയതാണ്. കുറച്ച് എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. അത് നമുക്ക് എന്ത് വേണം? അറിവ് നേടണം. അതിനുശേഷമാണ് നമുക്ക് നടക്കുന്നത്. പക്ഷെ ഭക്തിയോഗത്തിൽ കൺഫേം ആണ് എന്ത്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത്. പക്ഷെ ജ്ഞാനയോഗത്തിൽ നമുക്ക് കൺഫേം ഇല്ല. കാരണം ആ ജ്ഞാനി അറിവ് കിട്ടിയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ജ്ഞാനി അടുത്ത സ്റ്റേജിലേക്ക് കടക്കണം, ഭക്തനാകണം, അല്ലെ? അജ്ഞാനി ഭക്തനാകാത്തോടത്തോളം കുറെ അറിവ് നേടിക്കഴിഞ്ഞാലും അതെന്താ പറയണത്? മൂർഖൻ പാമ്പിന്റെ പണത്തിലിരിക്കുന്ന രത്നം പോലെയാണെന്ന് പറയാം. അതുകൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് ഈ ഭഗവാനെ കുറിച്ച് അറിയും തോറും നമ്മൾ എന്തായി മാറണം? ഭക്തനാകാൻ ശ്രമിക്കണം. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, കൃഷ്ണാവബോധത്തോടെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് അവരെ ഭക്തിയോഗി എന്ന് വിളിക്കാം. അതെന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗം എങ്ങനെയാണ്? ജ്ഞാനയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവ് കിട്ടിയ കൊണ്ട് മനസ്സിലാക്കണം. പ്രയാസം
മേറിയിട്ടുള്ളതാണ്. ഭക്തിയോഗത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വളരെ പ്രയാസമാണ്. അത് നമുക്ക് എന്തില്ല, ഉറപ്പില്ല അല്ലെ, നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഉറപ്പില്ല. അത് നിഷ്പ്രയാസം നടക്കുന്നതല്ല, അത് പ്രയാസം മേറിയിട്ടുള്ളൊരു കാര്യമാണത്. പതുക്കെ സാധിക്കുള്ളത്. പിന്നെ അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ ഏതായിരുന്നു? അർച്ചാവിഗ്രഹത്തെ പറ്റി ശില പ്രഭാത് പറഞ്ഞു. അർച്ചാവിഗ്രഹം എന്ന് വെച്ചാൽ എന്താണത്? നമ്മള് വിഗ്രഹത്തെ അർച്ചവിഗ്രഹം അതായത് ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഭഗവാന്റെ പ്രതിനിധികളാണ് എന്ത്, അർച്ചാവിഗ്രഹങ്ങൾ. അപ്പൊ അർച്ചാവിഗ്രഹങ്ങൾ അർപ്പിക്കുന്ന മുഴുവൻ ആർക്കാണ് കിട്ടുന്നത്? ഭഗവാനെയാണ് പോകുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവത് നാമം ജപിക്കുക, ഭഗവാന് പ്രിയപ്പെട്ട ഭക്തരുടെ സവിശേഷത, ബുദ്ധിയെ വ്യാപരിക്കുക. ഒന്നാമത്തെ ഭക്തിയോഗം എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാനോട് പറഞ്ഞത് അല്ലെ. ഒന്നാമത്തിൽ പറഞ്ഞു ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനായിട്ട്, അതായത് നാമം ജപിക്കാൻ. പിന്നെ ഭക്തി, അതായത് എന്ത് ചെയ്യണം? പ്രസാദം കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അതായത് ഭാഗവതം ശ്രവിക്കാം. ഹരേ കൃഷ്ണ നിവേദ്യം അർപ്പിക്കുക. നിവേദമൊക്കെ നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ. അത് ചെയ്യാൻ നമ്മൾ സ്വമേധയാ ചെയ്യാണ്. അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞു, നമുക്ക് ഒരു ആചാര്യനെ സമീപിച്ച് നമ്മളെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകും. അതാണ് രണ്ടാമത്തെ പറഞ്ഞു. ഇനി അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് വേണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു അല്ലെ. എന്ത് ചെയ്യാണ്? നമ്മൾ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. അതൊക്കെ മൂന്നാമത്തെ, അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സഹായിക്കാം. അത് സാധിച്ചില്ലെങ്കിൽ നാലാമത്തെ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു? സാമൂഹ്യ സേവനങ്ങൾ, സാമൂഹ്യ സേവനം. നാലാമത്തെ പറഞ്ഞു. അതും പറ്റില്ലെങ്കിൽ എന്ത് വേണം? ജ്ഞാനം നേടാൻ ശ്രമിക്കാം. ജ്ഞാനം നേടിയിട്ട് ജ്ഞാനത്തിലൂടെ നമുക്ക് എന്തിലേക്ക് കടക്കാം? ധ്യാനത്തിലേക്ക് കടക്കാം. ധ്യാനത്തിലൂടെ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് 5 തരത്തില് ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയാണെന്ന്. പിന്നുള്ള ശ്ലോകങ്ങൾ മുഴുവനും ആരെ കുറിച്ചാണ് പറയുന്നത്? ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് പറയുന്നത് അല്ലെ. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കുറെ പോയിന്റ് പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത് നമ്മള്? ഒരു ഭക്തൻ മാത്സര്യം കൂടാതെ മത്സരബുദ്ധി ഉണ്ടാവാൻ പാടില്ല, ജീവാത്മാക്കളും എല്ലാവരുടെ സുഹൃത്തായിരിക്കണം, അവകാശബോധം ഉന്നയിക്കാൻ പാടില്ല, ക്ഷമാശാലിയായിരിക്കണം. പിന്നെ വന്നിട്ട് പിന്നെ സുഖദുഃഖങ്ങൾ വന്നാലും ഉത്കണ്ഠ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും എന്താണ്, അതിനൊക്കെ സഹിക്കാൻ പഠിക്കുന്നവനായിരിക്കണം, സമചിത്തതയുള്ളവനായിരിക്കണം, ഒന്നിനെയും ആശ്രയിക്കാത്തവനായിരിക്കണം, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല, ദുഃഖം വന്നാൽ അതിനെ ദുഃഖിക്കുന്നില്ല, സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, ശുഭവും അശുഭവും ഒക്കെ ഒരുപോലെ കാണുന്നവനായിരിക്കും, ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണുന്നു, മാനാപമാനങ്ങളില്ല, ശീതോഷ്ണ സുഖ ദുഃഖങ്ങളില്ല, ആദരിച്ചാലും അനാദരിച്ചാലും ഒരേപോലെ, ഇങ്ങനെയുള്ള ഒരു ഭക്തൻ. പിന്നെന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ലാസ്റ്റ് പറയുന്നത് തന്നെ ഈ നാശരഹിതമായിട്ടുള്ളത്. ഏതാണ് നാശരഹിതമായിട്ടുള്ള കാര്യം? ഭക്തിയുടെ സേവന മാർഗം അല്ലെ. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. അതിനെ വിശ്വാസത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണമായിട്ട് മുഴുകുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ